കുതിര വളർത്തുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ എന്താണ് ബെനിഫിറ്റ് എന്താണ്? പ്രൈസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിങ് തിരഞ്ഞെടുത്ത വഴി ഒരിക്കലും എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്. അപ്പോൾ ഒരുപാട് ലോസസ് ഉണ്ടാവും. അവർക്ക് ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് അവർക്ക് ഒത്തുപോകാൻ പറ്റുന്നുണ്ടോന്ന്. ഹായ്, എൻ്റെ പേര് സുഹൈൽ. ഇത് നമ്മുടെ ഒരു ചെറിയൊരു ഫാമാണ്. നമ്മുടെ ഈ ഫാം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ കാട്ടാക്കട കുറ്റിച്ചൽ കോട്ടൂർ എന്ന് പറയും. നമ്മുടെ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെൻ്ററൊക്കെ ഉള്ള നമ്മുടെ നെയ്യാർ ഡാമൊക്കെ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കോട്ടൂർ തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെയിൻ കൂൺ. അത് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു ഫെമിലിയർ ആയിട്ടുള്ള ഒരു കേറ്റാണ്. അപ്പോൾ മെയിൻ കൂൺ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരു മെയിൽ ക്യാറ്റാണ്. നമ്മുടെ ഒരു 5 month ആയിട്ടുള്ള ഒരു കിറ്റാണ്. അത്യാവശ്യം വലിയ ആളൊന്നും അല്ല, എങ്കിലും അവരറിയാമല്ലോ എപ്പോഴും കാഴ്ചയിൽ നമ്മളൊരു ഭയങ്കര ബ്രോഡായിരിക്കും, ഒരു കാണാനൊക്കെ ഒരു എന്താ പറയുക, ഒരു അത്യാവശ്യം നല്ലൊരു ലുക്കുള്ളൊരു ക്യാറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിനെ എല്ലാവർക്കും അറിയാമെന്നുള്ള ഇൻസ്റ്റ എന്ന് പറഞ്ഞിട്ടൊരു ടാറ്റു ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ കയ്യിലാണ് നമ്മൾ കൂടുതലും ഇൻസ്റ്റയിലും നമ്മൾ യൂട്യൂബിലൊക്കെ ഇതിൻ്റെ വീഡിയോസൊക്കെ അധികം എല്ലാവരും കണ്ടു തുടങ്ങിയത്. ആളുടെ ഒറിജിൻ വന്നിട്ട് USA ആണ്. അപ്പോൾ ആള് നോർമൽ നമ്മുടെ പേഷ്യൻ ക്യാറ്റിനെ പോലെ തന്നെ നമുക്ക് നോർമലി അവർക്ക് കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്ത് നല്ലൊരു പെറ്റായിട്ട് തന്നെ വളർത്താൻ പറ്റുന്ന ഒരു ക്യാറ്റ് തന്നെയാണ്. പിന്നെ അവിടെ പിന്നെ ഇതിനെ അമേരിക്കൻ ലോങ് ഹെയർ എന്നും അമേരിക്കൻ മൂൺ ക്യാറ്റ് എന്നും അങ്ങനെയൊക്കെ ഒത്തിരി പേരിൽ വരെ അറിയപ്പെടുന്നുണ്ട്. ഇവരൊരു സൈസ് എന്നൊക്കെ വയ്ക്കുമ്പോൾ കുറച്ച് നമ്മുടെ നോർമൽ പേഷ്യൻ ക്യാറ്റിനേക്കാളും അത്യാവശ്യം കുറച്ച് വലിപ്പം ഉണ്ടാവും ഇവർക്ക്. ഒരു 5 to 8 kg ഒക്കെ ഇവർക്ക് അത്യാവശ്യം വലിപ്പവും ആ ഒരു സൈസൊക്കെ വെക്കുന്നതാണ്. നല്ലൊരു ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റിയൊരു ബ്രീഡ് തന്നെയാണ്. പിന്നെ ഗ്രൂമിംഗ് എന്ന് പറയുന്ന ഒരു ഘടകം ഉണ്ടല്ലോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവരെ ഡെയിലി കോംബ് ചെയ്യുക, പിന്നെ വീക്ക്ലി വൺസ് ബാത്ത് കൊടുക്കുക, പിന്നെ അത്യാവശ്യം ബാക്കിയുള്ള കെയറിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റിലൊക്കെ അവർക്ക് നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബ്രീഡ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിങ് തന്നെ ഇപ്പോൾ കിറ്റൻസിനൊക്കെ ഒരു 2 lakh എബോണ് വരുന്നത് സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. പിന്നെ CFA ടിക്ക രജിസ്ട്രേഷൻ ഉള്ളൊരു ക്യാറ്റ് വെറൈറ്റീസാണ് അവർ. അപ്പോൾ അതൊക്കെയാണ് നമ്മളിതിനെ തണ്ടർ എന്നാണ് വിളിക്കുന്നത്. തണ്ടർ എന്നാണ് നെയിം ഇട്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ തണ്ടറിൻ്റെ വിശേഷം. അപ്പോൾ നമുക്ക് അടുത്ത നമ്മുടെ കയ്യിലുള്ള ഒരു വെറൈറ്റി ബ്രീഡിനെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താം. അപ്പോൾ ഇതും എല്ലാവർക്കും അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ക്യാറ്റ് ബ്രീഡ് തന്നെയാണ്. ഹലോ, ബ്രിട്ടീഷ് ഷോർട്ട് ഹെയർ. അപ്പോൾ ബ്രിട്ടീഷ് ഷോർട്ട് ഹെയർ എന്നാണ് ഇവരുടെ ആ ഒരു ബ്രീഡിൻ്റെ നെയിം. അത് ഈ കളർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ നോർമൽ പേഷ്യൻ ക്യാറ്റായാലും എല്ലാവരും പറയുന്നത് നമ്മുടെ ബ്രിട്ടീഷ് ഷോർട്ട് ഹെയറിൻ്റെ കളർ, അതായത് ഇതിനെ റഷ്യൻ ബ്ലൂ എന്നാണ് ഈ കളറിനെ പറയുന്നത്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോപ്പർ ഐയും, അതായത് ആ ഒരു ഫേസിൻ്റെ ബ്രോഡും ഈ ഒരു ബുഷ് കോട്ടും അതൊക്കെയാണ്. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ലോങ് ഹെയർ അല്ല. ഷോർട്ട് ഹെയർ എന്ന് പറയുമ്പോഴറിയാലോ എപ്പോഴും ഇവരുടെ ഈ ഫർ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല എപ്പോഴും ഒരു ഷോർട്ട്, അതായത് നമുക്ക് പേഷ്യൻ ക്യാറ്റിനെ വളർത്തുന്ന എല്ലാവർക്കും ഉള്ളൊരു ഒരു പോരായ്മ അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന അവരുടെ ഹെയർ ഒത്തിരി, നമ്മളിപ്പോൾ വീട്ടിനുള്ളിലാണെങ്കിലും ഇൻഡോർ സെറ്റ് ചെയ്യുമ്പോഴായാലും ഒത്തിരി അവരുടെ ഹെയർ ലോസ് ആവുന്നുണ്ട് പേഷ്യൻ ക്യാറ്റ്. അതവിടെ ക്ലൈമറ്റിൻ്റെയും പിന്നെ അറിയാലോ നമ്മുടെ ഫുഡ് അങ്ങനത്തെയൊക്കെ ഒരു ഇത് ഡിപ്പെൻഡ് ചെയ്തായിരിക്കും അവരുടെ ക്വാളിറ്റി, ഫർ ക്വാളിറ്റി ഒക്കെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്ക് എന്തുകൊണ്ടും വളർത്താൻ പറ്റിയൊരു ബ്രീഡ് തന്നെയാണ് ബ്രിട്ടീഷ് ഷോർട്ട് ഹെയർ എന്ന് പറയുന്നത്. ഇവർക്കാകുമ്പോഴത്തേക്കും വലിയ ഹെയറും കാര്യങ്ങളും ഇല്ല, നല്ല അത്യാവശ്യം നല്ല കോട്ടിങ് ഉള്ള ഒരു ഹെയറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവരുടെ ഒറിജിൻ എന്ന് പറയുന്നത് UK തന്നെയാണ്. ഇവരിപ്പോൾ ഒരു 5 to 7 ഒക്കെ ഇവർക്ക് വെയിറ്റ് അത്യാവശ്യം വെക്കുന്നൊരു ബ്രീഡ് തന്നെയാണ്. പിന്നെ അവരുടെ ആ ഒരു ലുക്ക് വൈസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ നമുക്ക്. എല്ലാവർക്കും കണ്ടു കഴിഞ്ഞാൽ എടുക്കാനും അതേപോലെ തന്നെ ഒന്ന് വളർത്താനൊക്കെ പറ്റി, അതായത് നല്ല പേർഷ്യൻ ക്യാറ്റിനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഒരു ഇതിൽ വളർത്താനായിട്ട് പറ്റിയൊരു ക്യാറ്റ് ബ്രീഡ് തന്നെയാണ്. ഫീഡിങ് ആയാലും വലിയ ഇതല്ല, നമുക്ക് പെല്ലറ്റ് ഫുഡോ അതോ നമ്മളെ വീട്ടിൽ നമുക്ക് അല്ലാണ്ട് തന്നെ അവർക്ക് റൈസ് പിന്നെ വെജീസ് ചിക്കൻസ് ഒക്കെ നമുക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് തന്നെ ഒരു
ഫുഡ് അവർക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു 1 lakh എബോണ് ഒരു അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ബ്രിട്ടീഷ് ഷോർട്ട് ഹെയർ ക്യാറ്റിന് റേറ്റ് വരുന്നത്. സ്റ്റാർട്ടിങ് റേറ്റ് ആണല്ലോ. അപ്പോൾ അടുത്ത നമ്മുടെ കയ്യിലുള്ളത് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നുള്ള പോലെ തന്നെ ഇതൊരു ബംഗാൾ ക്യാറ്റാണ്. അപ്പോൾ ബംഗാൾ ക്യാറ്റ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഇത് ബംഗാളിൽ നിന്ന് വന്ന ക്യാറ്റാണോ അതോ നമ്മൾ ബംഗാളിൽ നിന്ന് കൊണ്ടുവന്ന ക്യാറ്റാണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അങ്ങനെ അത് ബംഗാളിൽ നിന്ന് വന്ന ക്യാറ്റല്ല, അവരുടെ ആ ഒരു നെയിമാണ് ബംഗാൾ എന്ന് പറയുന്നത്, അവരുടെ ആ ഒരു ബ്രീഡിൻ്റെ നെയിമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിൻ വന്നിട്ട് USA ആണ്. അത് ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ബ്രീഡാണ്. അത് നമ്മുടെ ഡൊമസ്റ്റിക് ക്യാറ്റും ഇന്ത്യൻ ലെപ്പേർഡ് ക്യാറ്റുമായിട്ട് ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തൊരു ബ്രീഡാണ്. വൈൽഡ് ബ്ലഡ് ലൈൻ തന്നെയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കൊരു ടീം ആക്കിയൊക്കെ നല്ല രീതിയിൽ ഒരു ഡോഗിനെ നമുക്ക് എങ്ങനെ വളർത്താൻ പറ്റും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ അവരെ ഒന്ന് ഇണക്കി നമ്മളുമായിട്ട് നല്ല രീതിയിൽ മിംഗ്ലീഷ് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡ് തന്നെയാണ്. ഇപ്പോൾ ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു 4 പാറ്റേൺ വെറൈറ്റീസാണ് ഇവർ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിൽ ബേസ്, അതായത് ഒരു ബേസ് ക്വാളിറ്റി എന്ന് പറഞ്ഞ് വരുന്നത് മാർബിൾ എന്ന് പറയും അതിൻ്റെ പാറ്റേൺ. മാർബിൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്പോട്ടഡ് ആണ് വരുന്നത്. സ്പോട്ടഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ റോസറ്റ പാറ്റേൺ, അതായത് ഈ ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു ലെപ്പേർഡിൻ്റെ ഒക്കെ ലുക്ക് ഉണ്ടാവും. അപ്പോൾ അതാണ് റോസറ്റ പാറ്റേൺ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലൗഡഡ്. അങ്ങനെ ഒരു 4 പാറ്റേൺ വെറൈറ്റിയിലാണ് അവർ ബംഗാൾ ക്യാറ്റ്സ് പൊതുവെ കാണപ്പെടുന്നത്. പിന്നെ ഒത്തിരി കളർ വെറൈറ്റീസും ഉണ്ട്. അതിൽ തന്നെ ചാർക്കോള്, സ്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കളർ വെറൈറ്റീസ് ബംഗാൾ ക്യാറ്റ്സ് തന്നെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് പ്രത്യേക കെയറിങ് അങ്ങനെ ഒന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് നല്ല രീതിയിൽ ഇവർ നല്ല രീതിയിൽ ഇവർക്ക് ആവശ്യമാണ്. അതായത് അവരുടെ ആ ഒരു വൈൽഡ് ബ്ലഡ് ലൈൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മീറ്റ് അവർക്ക് ഡെയിലി അവർക്ക് അവിടെ ഒരു ഫുഡിൻ്റെ ഒരു നേരം നമുക്കത് മീറ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിൽ നമുക്ക് വർക്കൗട്ട് കൊടുക്കണം. അത് അവർക്ക് ഈ റോപ്പ്, അതായത് ചെറിയ എന്തെങ്കിലും ടോയ്സ് ഒക്കെ ഇട്ടിട്ട് അവർക്കൊരു കാറ്ററി, ഒരു കേജ് എന്നുള്ളൊരു ലെവലല്ല, നമുക്കൊരു കാറ്ററി, ഒരു റൂം സ്പേസ് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവരുടെ അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കും. അവർ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. നമ്മൾ നോർമൽ പേർഷ്യൻ ക്യാറ്റിനെ പോലെ മടി പിടിച്ച് ലേസി ആയിട്ട് നടക്കുന്ന ആൾക്കാരല്ല. അവർ ഫുഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവർക്ക് വർക്കൗട്ടിങ് ഒക്കെ ആവശ്യമുള്ള ഒരു ക്യാറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന കസ്റ്റമേഴ്സ് ആയാലും അത് എപ്പോഴും ഒരു ചെറിയൊരു സ്പേസ് അവർക്ക് കൊടുക്കാണ്ട് ഒരു റൂം സ്പേസ് അല്ലെങ്കിൽ ഒരു കാറ്ററി പോലെയൊക്കെ സെറ്റ് ചെയ്ത് അവർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അത്രത്തോളം അവരുടെ ക്വാളിറ്റിയും ബാക്കിയെല്ലാം നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് പോകും. ഇത് ഞാൻ പറഞ്ഞല്ലോ, ബംഗാൾ വെറൈറ്റിയിൽ തന്നെ ചാർക്കോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറാണ്. റോസറ്റയാണ് ഇവരുടെ പാറ്റേൺ വന്നിട്ട് റോസറ്റയാണ്. റോസറ്റ പാറ്റേണിൽ ഒരു ഫീമെയിൽ ക്യാറ്റാണ്, നമ്മുടെ ഒരു ഫീമെയിൽ ക്യാറ്റാണ്. ആൾക്കിപ്പോൾ 8 മാസമായി. ഇതൊരു കളർ വെറൈറ്റിയാണ്. എല്ലാവരും ബംഗാളിൽ ഹോൾഡ് ചെയ്യാൻ നോക്കുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി വെറൈറ്റി നോക്കുന്നവർക്ക് എടുക്കാനായിട്ട് പറ്റുന്ന ഒരു കളർ തന്നെയാണ്. കാണാൻ്റെ ഒരു പാന്തൻ്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടാവും അവരെ കാണാനായിട്ട്. അവർക്ക് ഗ്രീൻ ഐ ആണ്, കുറച്ചൊരു റെയർ ഐ ആണ്, ഗ്രീൻ ഐ ആണ്. അപ്പോൾ ഇത് നമ്മുടെ പീജിയൻസ് ആണ്, അറിയാലോ. ഫാൻസി പീജിയനും ഉണ്ട്, അല്ല നമ്മുടെ നോർമൽ ഹോമേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെറുതെ ഇവിടെ വർക്കെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും ഫീഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ ഈവനിങ് ഇരിക്കുന്ന ടൈമിന് നമ്മളവരെയൊക്കെ ഇതുപോലെ തുറന്ന് വിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്തിരിക്കുമ്പോഴത്തേക്കും ഒരു ജസ്റ്റ് ഒരു ക്രൈസിന് ഇങ്ങനെ വെറുതെ നമ്മളൊരു ഫാം ആകുമ്പോൾ അറിയാമല്ലോ, എല്ലാ പെറ്റ്സും നമ്മുടെ ഒരു ഡ്രീമാണ്. അങ്ങനെ വെറുതെ ഇങ്ങനെ വളർത്തുന്ന പീജിയൻസാണ് അവർ.
അടുത്ത നമ്മൾ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലെ ഡോഗ് വെറൈറ്റീസാണ്. അപ്പോൾ അതിലാദ്യം തന്നെ എൻ്റെ ഫേവററ്റ്, അതായത് എല്ലാവർക്കും ഫേവററ്റ് ആയിട്ടുള്ള നമ്മുടെ രാജപാളയം. ഇപ്പോൾ രാജപാളയം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ എല്ലാവർക്കും, എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും വേട്ടപ്പട്ടി എന്നൊക്കെ പറയുന്ന നമ്മുടെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗാർഡ് ഡോഗ് തന്നെയാണ്. അതിൽ എല്ലാവർക്കും നല്ല രീതിയിൽ, അതായത് നമ്മളൊരു ഗാർഡിങ് പേർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡോഗ് വെറൈറ്റി തന്നെയാണ്. ആളെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ലിന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്നും ഇതെന്തുകൊണ്ട് നാടനാണോ, അല്ലെന്നുണ്ടെങ്കിൽ അവരെ വളർത്തിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഫുഡ് കൊടുക്കാഞ്ഞിട്ടാണോ ഇങ്ങനെ വരുന്നതെന്നൊക്കെ പറയും. അവരുടെ ആ ഒരു ശരീര പ്രകൃതി എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ് രാജപാളയം. ഇവരുടെ ഒറിജിൻ എന്ന് പറയുമ്പോഴത്തേക്കും അറിയാലോ, രാജപാളയം എന്നുള്ളൊരു പ്ലേസാണ്. അപ്പോൾ അതാണ് അവർക്ക് ആ നെയിം കിട്ടാൻ കാരണവും അത് തന്നെയാണ്. എന്നിട്ട് നമ്മൾ ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡെല്ലാം നമ്മളിവിടെ തന്നെ റൈസും ചിക്കനൊക്കെ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് ഇവർക്ക് അങ്ങനെ ഒരു ഫുഡ് സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ആള് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. അത് നമ്മുടെ ഈ ഒരു ഫാമിൽ അറിയാലോ ഒരു വനപ്രദേശം ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മളിവിടെ ഒരു ഗാർഡിങ് പർപ്പസിനായിട്ട് നമ്മളിവിടെ നിർത്തിയിരിക്കുന്ന ഒരു ഡോഗ് തന്നെയാണ്. പിന്നെ നോർമലി നമ്മൾ എല്ലാ ഡോഗ്സിനെ പോലെ അല്ല അവർക്ക് അങ്ങനെ ഉണ്ടാകുന്ന, സാധാരണ നോർമലി ഡോഗ്സിനൊക്കെ ഉണ്ടാകുന്ന സ്കിൻ ഡിസീസൊക്കെ ഉണ്ടാവും. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മഡിലും അങ്ങനെയൊക്കെ ഓടി കളിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അസുഖങ്ങളൊന്നും അങ്ങനെ പൊതുവേ വരാറില്ല. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ റോയൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പർ ഡിവോമിങ് ഒക്കെ കറക്റ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ അങ്ങനെ വേറെ ഇൻഫെക്ഷൻസോ അങ്ങനെ ഒന്നും ഇവർക്ക് അങ്ങനെ ഉണ്ടാവത്തില്ല. അപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ റോട്ട് വീലർ. റോട്ട് വീലർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമെന്നുള്ള, ഏതൊരു കെനലിലായാലും ഒരു റോട്ട് വീലർ നമ്മുടെ ഒരു ഡ്രീമാണ്. അറിയാലോ ആള് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പിയാണ്, ഒരു 5 മാസം ഒരു ഫീമെയിൽ പപ്പിയാണ്. നമ്മൾ കലിയെന്ന് അവളെ വിളിക്കുന്നത്. അപ്പോൾ കലി എന്ന് പറയുമ്പോഴത്തേക്കും നല്ലൊരു ചാമ്പ്യൻ ബ്ലഡ് ലൈനിലുള്ള ഒരു ജിസ്മോ ടിമിറ്റോർ എന്ന് പറയും, അതിൻ്റെ സണ്ണിൻ്റെ പപ്പിയാണിത്. അപ്പോൾ നമ്മൾ റോട്ടിനൊരു കെനലിലോട്ട് തിരഞ്ഞെടുക്കേണ്ട ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരുടെയും ഒരു ഇതെന്ന് വെച്ച് കഴിയുമ്പോൾ റോട്ട് ഒരു വലിയൊരു അഗ്രഷനുള്ള ഡോഗാണ്. അതായത് നമുക്ക് നോർമലി ഒരാൾക്ക് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഡോഗാണെന്ന് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്. പക്ഷേ നമ്മളെ ഒരു ഡോഗ് ബ്രീഡർ അല്ലെങ്കിൽ ഒരു ഡോഗ് ലവേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാലോ, നമുക്ക് ഏതൊരു ഡോഗിനായാലും ഏതൊരു പെറ്റിനായാലും നമ്മൾ അവരെ എങ്ങനെ വളർത്തുന്നു അല്ലെങ്കിൽ നമ്മൾ അവരെ എങ്ങനെ കെയർ ചെയ്യുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവർ നമ്മളിൽ തിരിച്ച് കാണിക്കുന്ന ഒരു സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു കുഞ്ഞു പിള്ളേർക്കായാലും അതേപോലെ തന്നെ മുതിർന്നവർക്കായാലും ഒരേപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡോഗ് തന്നെയാണ് റോട്ട് വീലർ എന്ന് പറയുന്നത്. അവരത്രയും ഭയങ്കര നമ്മളെ കെയറിങ് ആണ്. ഇപ്പോൾ ഇവളുടെ ഒരു എന്ന് വെച്ചാൽ നമ്മളെ നോർമലി ഉള്ള എല്ലാ ഡോഗുമായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴും അവർക്ക് ഭയങ്കര ഒരു എന്തുവാണ്, അവൾ എപ്പോഴും നമ്മൾ അവളെ കെയർ ചെയ്യണം, അവളെ കൊണ്ടു നടക്കണം എന്നുള്ളൊരു മൈൻഡുള്ള കുറച്ച് കുറുമ്പുള്ളൊരു ആളാണ് കലി എന്ന് പറയുന്നത്. എല്ലാവരുടെയും ഒരു 2 ഡ്രീം ഡോഗ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്നുവെച്ചാൽ എൻ്റെ ഒരു ഡ്രീം ഡോഗ് ആയിരുന്നു ഹസ്കി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ സൈബീരിയൻ ഹസ്കി. അപ്പോൾ സൈബീരിയൻ ഹസ്കി എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, അതായത് സൈബീരിയനിലുള്ളതല്ലേ അല്ലെങ്കിൽ മഞ്ഞിലുള്ളതല്ലേ, തണുപ്പ് പ്രദേശത്തല്ലേ അവർ വാസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് അവർക്ക് ഒത്തുപോകാൻ പറ്റുന്നുണ്ടോയെന്ന് ഒത്തിരി പേർക്ക് ഡൗട്ടും ഉണ്ട്. അതുകൊണ്ടാണ് ഒത്തിരി പേര് ഡോഗിനെ വളർത്താനായിട്ടൊന്ന് മടിക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫീമെയിൽ ഡോഗാണ്. അപ്പോൾ ഇവ എന്നാണ് നമ്മളവളെ വിളിക്കുന്നത്. അവളിപ്പോൾ നമ്മളിവിടെ കേരളത്തിൽ തന്നെ ബ്രീഡായിട്ടുള്ളൊരു ഡോഗ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ബ്രീഡായിട്ടുള്ള ഡോഗ്സിനെ നമ്മൾ ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, നമ്മൾ ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് ഒത്തു പോകുന്നത് തന്നെയാണ്. അപ്പോൾ അവരുടെ ഫീഡിങ്ങിൽ നമ്മൾ അത്യാവശ്യം നല്ല സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഫർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നിലനിന്ന് പോവും. അപ്പോൾ മറ്റ് നമ്മുടെ കെനലിലെ ഡോഗ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഭയങ്കര ക്യൂട്ടാണ്. അതുപോലെ തന്നെ നല്ലൊരു IQ ഡോഗ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അതുപോലെ തന്നെ അനുസരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മളുമായിട്ട് നല്ല ഒരു എന്താണ് ഒരു ലവബിൾ ആയിട്ടുള്ള നമ്മളൊരു ഡോഗ് തന്നെയാണ് സൈബീരിയൻ ഹസ്കി എന്ന് പറയുന്നത്. അവളുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അവളുടെ ഐയും ആ ഒരു ബ്ലൂ ഐ, പിന്നെ അവളുടെ ആ ഒരു കളർ പാറ്റേൺ, പിന്നെ ആ ഒരു കോട്ടിങ് അറിയാമല്ലോ, നല്ല ഫ്ലഫി ആയിട്ടുള്ള കുറച്ച്
കോട്ടിങ്ങും അങ്ങനത്തെ നല്ല രീതിയിൽ നമുക്കൊരു ഗാർഡിങ് പർപ്പസിന് അല്ലെങ്കിൽ പോലും നമുക്കൊരു നല്ലൊരു പെറ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റിയൊരു ഡോഗ് തന്നെയാണ് ഹസ്കി എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മുടെ ഷിക്സു, അതായത് ടോയ് ബ്രീഡിൽ അറിയാലോ, ഷിക്സു എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വെറൈറ്റി തന്നെയാണ്. എല്ലാവരും ചോദിക്കും ഇതെന്തോണോ, ബൊമ്മയാണോ അല്ലെങ്കിൽ ഒരു ടെഡി ബിയറിനെയൊക്കെ പോലെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പെറ്റ് തന്നെയാണ്. അപ്പോൾ ഒത്തിരി ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ ഫ്ലാറ്റിലായാലും ചില റെസിഡൻസിലൊക്കെ താമസിക്കുന്നവർക്കുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് വലിയ ഡോഗ്സിന്, അതായത് ഒരു വാച്ച് ഡോഗ് അല്ലെങ്കിൽ കുറച്ചൊരു ലാർജ് ബ്രീഡിനൊക്കെ അവർക്ക് വളർത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഫ്ലാറ്റിലൊക്കെ അറിയാലോ ഡോഗ്സിനെ അങ്ങനെ അലോഡ് ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ടും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബ്രീഡ് തന്നെയാണ് ഷിക്സു എന്ന് പറയുന്നത്. അവർക്ക് സ്പേസ് വളരെ കുറച്ച് മതി, അതുപോലെ തന്നെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. അവരിങ്ങനെ നമ്മുടെ കുഞ്ഞു പിള്ളേരുമായിട്ടൊക്കെ ഭയങ്കര മിംഗിൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന, അവരുമായിട്ടൊക്കെ അവർക്ക് എന്തായാലും നല്ലൊരു എൻ്റർടൈനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ബാക്ക്ഡ് ആയിട്ടുള്ളൊരു ഡോഗ് തന്നെയാണ്. ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ, പിടിച്ചിരുത്തിയിരിക്കുന്നതേ ഉള്ളൂ. അടുത്തത് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലാബ്രഡോറാണ്. അതിൻ്റെ ഒരു മെയിൽ പപ്പിയാണ്. അവനിപ്പോൾ ഒരു 6 മാസം ആയിട്ടേ ഉള്ളൂ. അത്യാവശ്യം ഒരു നല്ലൊരു ബ്ലഡ് ലൈനിലുള്ളൊരു പപ്പിയാണ്. നമ്മുടെ കെനലിലെല്ലാം ഫീമെയിലാണ്, എല്ലാം ഫീമെയിൽ ഡോഗ്സാണ്. അല്ല, ആകെ ഒരു മെയിൽ ഡോഗാണ് അവൻ. അപ്പോൾ നമ്മളൊരു ലാബിനെ എടുക്കണമെന്നൊക്കെ കരുതിയിരുന്നപ്പോൾ പൊതുവെ അറിയാമല്ലോ, എല്ലാവരും ചോദിച്ചു എന്താ ബാക്കിയെല്ലാം ഫീമെയിൽ എടുത്ത് അവൻ എന്താ മെയിൽ എടുത്തതെന്നുള്ളൊരു ചോദ്യം വന്നായിരുന്നു. അപ്പോൾ നമ്മൾ അവനെ ആ ഒരു പപ്പിയിൽ തന്നെ ഒരു ലുക്ക് വൈസ് കണ്ട് അത്രയും ഇഷ്ടപ്പെട്ടിട്ട് എടുത്തൊരു പപ്പി തന്നെയാണ്. സുൽത്താൻ എന്ന് പറഞ്ഞൊരു ചാമ്പ്യൻ ആണ് ഇവൻ്റെ ഫാദർ എന്ന് പറയുന്നത്. ഫാദർ സൈഡ് വരുമ്പോഴത്തേക്കും സുൽത്താനാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഡ്രീം ഡോഗാണ് ലാബ്രഡോർ എന്ന് പറഞ്ഞത്. എല്ലാവർക്കും, അതായത് കുട്ടികൾക്കായാലും നമ്മളെ നല്ല രീതിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയൊരു ഡോഗ് തന്നെയാണ്. ഇവിടെ ഭയങ്കര അൻസറാണ്. എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ഡോഗിനേക്കാളും നമ്മളുമായിട്ട് നല്ല രീതിയിൽ മിംഗിളായി നിൽക്കുന്ന ഒരു ഡോഗ് തന്നെയാണ്. കർമ്മ എന്നാണ് നമ്മൾ വിളിക്കുന്നത് അവനെ. അടുത്തത് നമ്മുടെ ഗോൾഡൻ റിട്രീവർ ഇനത്തിൽപ്പെട്ട ഒരു ഡോഗാണ്. അറിയാലോ, നമ്മുടെ റിംഗ് മാസ്റ്റർ എന്ന് പറഞ്ഞ് ദിലീപിൻ്റെ ഒരു ഫിലിമുണ്ട്. അപ്പോൾ അതിലാണ് ഏറ്റവും കൂടുതൽ ഈ ഡോഗ് ഫെമിലിയർ ആയത്, എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും എല്ലാം ഒരുപോലെ തന്നെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡ് തന്നെയാണ്. ലോങ് ഹെയർ ആണ്. അപ്പോൾ ഹെയർ ഉള്ള ഒരു ബ്രീഡ് ആയതുകൊണ്ട് തന്നെ അവരുടെ അറിയാലോ ഡെയിലി കോമ്പിങ്ങും അവർക്ക് ഗ്രൂമിങ്ങും മസ്റ്റാണ്. അപ്പോൾ ഒരു ഡെയിലി ഒരു 2 times നമ്മളവരെ കോംബ് ചെയ്തൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഫർ ക്വാളിറ്റി അതുപോലെ തന്നെ നമുക്ക് കീപ്പ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഭയങ്കരമായിട്ട് അത് ആർക്കായാലും കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, ഭയങ്കര ക്യൂട്ടാണ് ആള്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഈ ഔട്ട്ഡോർ തന്നെ നമുക്ക് സെറ്റ് ചെയ്യണമെന്നില്ല. അവരെ ഇൻഡോർ ആയാലും അവർക്ക് അത്യാവശ്യം ഹെയർ ഒന്നും അങ്ങനെ ഇത്രയും ഹെയർ ഉള്ളൊരു ബ്രീഡ് ആയതുകൊണ്ട് ഹെയർ ലോസോ അങ്ങനെയൊക്കെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, നമുക്കിപ്പോൾ ഇൻഡോർ വളർത്താൻ പറ്റുമോ എന്നുള്ളൊരിത്. അവരുടെ ആ ഒരു ഹെയർ ക്വാളിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഗ്ലോയിങ് ആണ്, നല്ല ഷൈനിങ് ആണ്. അപ്പോൾ കുറച്ച് അത്രയും ഒരു ഹാർഡായിട്ടുള്ളൊരു കോട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹെയർ ലോസസ് അങ്ങനെ ഉണ്ടാവത്തില്ല. ഗോൾഡൻ റിട്രീവറിനെ സംബന്ധിച്ച് ആ ഒരു ഹെയർ ലോസസ് അങ്ങനെ ഉണ്ടാവത്തില്ല. പിന്നെ ഫീഡിങ് അവരുടെ ഡെയിലി റൊട്ടീനിൽ ഇപ്പോൾ എഗ് ആയാലും നമ്മൾ വെജിറ്റബിൾസ് ആയാലും ചിക്കൻസ് ആയാലും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവർക്ക്. പിന്നെ ഇപ്പോൾ അറിയാമല്ലോ, നമ്മുടെ ഒരു വീട്ടിലൊരു കുഞ്ഞ് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറുള്ള ഒരു ഡോഗ് തന്നെയാണ് ഗോൾഡൻ റിട്രീവർ എന്ന് പറയുന്നത്. നമ്മളൊരു ഫീമെയിലാണ്. ഒരു 5 month ആയിട്ടുള്ളൊരു പപ്പിയാണ്. നമ്മൾ കൊക്കോ എന്നാണ് അവളെ വിളിക്കുന്നത്. ഒരു പപ്പീസൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് ഒരു 15,000 ഒക്കെയാണ് ഒരു സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് വരുന്നത്. പിന്നെ ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്താണ് അവരുടെ റേറ്റ് വരുന്നത്. അറിയാമല്ലോ, ഷെപ്പേർഡ് എന്ന് പറയുമ്പോൾ ഒരു നമ്മളൊരു നല്ലൊരു ലോങ് കോട്ട്, ഒരു ഷെപ്പേർഡ് എന്നൊക്കെ പറയുന്ന എല്ലാവരും ഒരു ഡ്രീം തന്നെയാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ട്രിമ്മിങ് കണ്ടീഷൻ കഴിഞ്ഞിട്ട് അടുത്ത ഹെയർ കോട്ട് അടുത്ത വരുന്നതേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു കിയയ്ക്ക്. നമ്മൾ പ്രോപ്പർ അറിയാം, നമ്മൾ ഇത്രയും ഒരു ഫാമിൽ ഇത്രയും പെറ്റ്സ് നമ്മളതിൽ ഇത്രയും ഡോഗ്സൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമുക്ക് കെയറിങ് എന്ന് പറഞ്ഞ ഒരു അത്യാവശ്യപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഡീവോമിങ് നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ ചെയ്ത് പോയില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ചെറിയ മിസ്റ്റേക്സ് ആണത്. അപ്പോൾ ഇതിന് സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഡീവോമിങ്ങിൻ്റെ പ്രശ്നം തന്നെ ആയിരുന്നു. ഇപ്പോൾ എല്ലാം മാറിയ ആൾ ഓക്കെ ആണ്. ഇപ്പോൾ അതുപോലെ ഷെപ്പേർഡ് വെറൈറ്റീസ് അറിയാലോ എല്ലാവർക്കും. ഇപ്പോൾ ഇതൊരു ഫീമെയിൽ ആണെങ്കിലും നമ്മൾ ഒരു മെയില്, അതായത് മെയിലിന് എപ്പോഴും സൈസ് അവരുടെ ഫർ ക്വാളിറ്റിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫീമെയിലിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഹ്യൂജ് ആയിരിക്കും.
പക്ഷേ നമ്മൾ ഫീമെയിലിനെ തന്നെ ചൂസ് ചെയ്യുന്നത് നമ്മൾ ഇവിടുത്തെ എല്ലാ ഡോഗ്സിനെയും നമ്മളൊരു പപ്പി സ്റ്റേജിലാണ്, അതൊരു 2-3 മന്ത്സിലാണ് നമ്മളെല്ലാവരെയും എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ നമ്മുടെ ബാക്കിയുള്ളൊരു അഡൽട്ട് സ്റ്റേജിൽ നിന്ന് എടുക്കാത്തതിൻ്റെ കാരണം നമ്മളെല്ലാവരെയും സോഷ്യലൈസ് ചെയ്ത്, അതായത് ഒരു മിങ്കിൾ ചെയ്താണ് നമ്മൾ ഡോഗ്സിനെ എല്ലാം നമ്മൾ വളർത്തുന്നത്. അപ്പോൾ അഗ്രഷനുള്ള ഡോഗ്സ് ആണെങ്കിൽ നമ്മൾ അത്രയും മിങ്കിൾ ചെയ്ത് വളർത്തുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയാലോ, ഫാം ആയതുകൊണ്ട് തന്നെ കുറച്ച് വിസിറ്റേഴ്സ് വരും, അതിൽ തന്നെ കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഡോഗ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹങ്ങളുള്ള, അതായത് ഇപ്പോൾ ഒന്ന് തൊടാനായാലും ഒന്ന് വളർത്താനായാലും ആഗ്രഹമുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ കുറേ പേരും അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പേടിച്ചിട്ടോ അല്ലെങ്കിൽ അത് അവർ നമ്മളെ അഗ്രഷനോ നമ്മളെ കടിക്കുമോ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടിയും ഇതൊക്കെ ഉണ്ടായിരുന്നോണ്ടായിരിക്കാം പലർക്കും അത് വളർത്താൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ അതെന്നൊക്കെ ആ ഒരു ചിന്താഗതി മാറ്റണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ പപ്പീസിലെ എടുത്ത് എല്ലാവരുമായിട്ട് അവരെ നല്ല രീതിയിൽ നമ്മൾ മിംഗ്ലീഷ്, അതായത് വരുന്ന ഇപ്പോൾ കസ്റ്റമേഴ്സ് ആയാലും അതേപോലെ തന്നെ വിസിറ്റേഴ്സ് ആയാലും അവരുമായിട്ട് നമ്മളെ ഡോഗ് എല്ലാവരുമായിട്ട് നല്ല അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് നമ്മൾ എല്ലാവരുമായിട്ട് ഒന്ന് മിംഗ്ലീഷ് കൊണ്ടുപോകുന്നത് ഡോഗ്സിനെ. നമ്മുടെ ഫാമിലെ നമ്മുടെ ഒരു മെയിൻ നമ്മുടെ ഇത്രയും കുറേ വർഷത്തെ ഡ്രീമാണ് നമുക്കൊരു ഹോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞിലേക്ക് തന്നെ അറിയാലോ, ഒത്തിരി നമ്മൾ ഇപ്പോൾ ഉത്സവങ്ങളിലായാലും അതേപോലെ എന്ത് ഫെസ്റ്റ് വന്നു കഴിഞ്ഞാലും അതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു ഹോഴ്സ് ആയിരിക്കും. അപ്പോഴേ ഉള്ളൊരു ഇതാണ്, ആ സമയത്തൊക്കെ നമുക്കൊന്ന് തൊടണം, അത് അല്ലെങ്കിൽ ഒന്ന് കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹം ഉണ്ടായിട്ട് പറ്റാത്ത ഒത്തിരി സമയങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു ഫാം എന്നുള്ളൊരു ഇത് വന്ന സമയത്ത് നമുക്ക് ഒരു ഫാമാൻ പറയില്ല, ഒരു ഹോഴ്സും കൂടി ആകുമ്പോഴത്തേക്ക് എന്തുകൊണ്ടും ആ ഒരു ഫാമിനൊരു ഭംഗി കൂടും. അതിലുപരി നമ്മുടെ ഒരു ഡ്രീമാണ് ഹോഴ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മളത് ഇപ്പോൾ എല്ലാവരും ചോദിക്കും, ഒരു കുതിര വളർത്തുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ എന്താണ് ബെനിഫിറ്റ്, എന്താണ് അതിൻ്റെ എന്ത് ബിസിനസ്സാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. നമ്മൾ അങ്ങനെയുള്ളവരടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു പാഷനാണ്. അതായത് നമുക്കൊരു കുതിരയെന്ന് പറയുന്ന ആ ഒരു ഡ്രീം നമ്മുടെ നമ്മുടെ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ അവളെ, അതായത് ഫീമെയിലാണ്, രുദ്ര എന്നാ പേര്, ഒരു 8 വയസ്സോളം പ്രായമായ ഒരു ഫീമെയിൽ ഹോഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. എനിക്ക് ഈ വീഡിയോ കാണുന്ന, അതായത് അറിയാമല്ലോ നമ്മുടെ പ്രേക്ഷകരോടാണ് എനിക്ക് പറയേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പം നിങ്ങളിങ്ങനെ ഈ പെറ്റ്സിനെ വളർത്തിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫാം ഇട്ടിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്ത് പ്രോഫിറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഇപ്പോൾ ഒരു മന്ത്ലി നിങ്ങൾക്ക് എന്ത് ഇൻകം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നൊക്കെ ചോദിക്കുന്നവരോടായിട്ട് നമുക്ക് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ഇതൊരു ബിസിനസ്സായിട്ട് കാണുകയോ അതല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രോഫിറ്റ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലല്ല നമ്മളിത് ചെയ്യുന്നത്. അറിയാമല്ലോ, പെറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും തന്നെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഫീൽഡാണ്. പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിലേ മുതലൊക്കെ നമുക്കൊരു പെറ്റ്സിനെ ഇപ്പോൾ ഒരു ആ സമയത്ത് അറിയാമല്ലോ, അതിൻ്റെ അത്രയും ഫെസിലിറ്റീസ് ഒന്നുമില്ല. അപ്പോൾ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ പഠിക്കുന്ന സമയം എങ്കിൽ പോലും നമ്മളൊരു കിളിക്കുഞ്ഞിനെ വളർത്തുകയോ അല്ലെന്നുണ്ടെങ്കിൽ മീൻ അങ്ങനെയൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ വീട്ടിൽ നിന്നും ഒരു സപ്പോർട്ട് നമുക്ക് ആ സമയത്തൊന്നും ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ പഠിച്ച് നടക്കുന്ന സമയത്ത് അറിയാലോ, എപ്പോഴായാലും പറയുന്നത് പഠിക്കുന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇത് വളർത്തി നടന്നിട്ടൊന്നും കാര്യമില്ല എന്നുള്ളൊരിതൊക്കെ നമ്മുടെ ഫാമിലിയിൽ നിന്നായാലും നമ്മൾ വീട്ടിൽ നിന്നായാലും നമ്മൾ ഒത്തിരി കേട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഇതിലോട്ട് വന്നത്. പക്ഷേ ഞാൻ സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞതാണ്. നമ്മുടെ കരമന ഭാരത് എഞ്ചിനീയറിങ്ങിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴായാലും എൻ്റെ ഇപ്പോൾ ഒത്തിരി എൻ്റെ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ എൻ്റെ ഫ്രണ്ട്സ് ആയാലും ഇപ്പോൾ ഒത്തിരി ജോബിൽ, അതായത് നല്ല ജോബിൽ ഒത്തിരി പേര് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചൊരു കാര്യം, എന്തുകൊണ്ട് ഇത് പഠിച്ചിട്ട് ഇങ്ങനെ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തു, അല്ലെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വേറെ ജോലിക്ക് പോയില്ല എന്നൊത്തിരി ചോദ്യം ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കേൾക്കുന്നുമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ ഒരു പാഷനാണ്. അതായത് നമ്മളൊരു ജോലി, അതായത് നമ്മൾ എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന നമുക്ക് വേണ്ടി തന്നെയാണ്, നമ്മുടെ ഒരു പാഷനായിട്ട് ജീവിക്കുക. അല്ലെങ്കിൽ ഇത്രയും പഠിച്ചിട്ടും നമുക്കൊരു, അതായത് അറിയാലോ, നമ്മുടെ ആ ഒരു പാഷൻ്റെ പിറകെ പോകുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു ജോലി, അതായത് കഷ്ടപ്പെട്ട് ചെയ്യുന്നതിനേക്കാളും ഒരു ജോലി നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി അതിനൊരു ഭംഗിയുണ്ടാവും. പിന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ അറിയാലോ, പെറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊരു ടെൻഷനായിട്ടിരിക്കുമ്പോഴും എന്ത് സ്ട്രെസ്സുള്ളൊരു സമയത്തായാലും ഇവരെ കൂടെയൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ആ ടൈം എന്ന് പറയുന്നത് ഭയങ്കര നമ്മൾ നല്ലൊരു റിലീഫ് കിട്ടുന്ന കുറേ
കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഒരു ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫാം ടൂറിസം എന്നുള്ളൊരു ഇതിൽ ഇപ്പം ഒത്തിരി ഫാംസ് ഉണ്ട്, മിക്സഡ് ഫാംസ് ഉണ്ട്. അല്ലാതെ ഇപ്പം ക്യാറ്റായാലും ഡോഗായാലും അതിനെ മാത്രം ചെയ്തു പോകുന്ന ഒത്തിരി ഫാം ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാക്സിമം എല്ലാവർക്കും, അതായത് എല്ലാവർക്കും പറ്റിയൊരു ഫീൽഡ് തന്നെയാണ്. എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ആരും ഒരു പ്രോഫിറ്റ് പ്രതീക്ഷ അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു നമുക്കൊരു ആദായം എന്നുള്ളൊരു ലെവലിൽ വെറും ബിസിനസ് മാത്രം മൈൻഡിൽ വെച്ചുകൊണ്ട് ഈ ഒരു ഫീൽഡിൽ നമുക്ക് ഒരിക്കലും ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ചിലപ്പോൾ ഒരുപാട് ലോസസ് ഉണ്ടാവും. അറിയാലോ, പെറ്റ്സ് എന്ന് പറയുന്നത് തന്നെ എല്ലാം ഒരു ജീവനുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കസ്റ്റമേഴ്സിന് ഒരിക്കലും ഒരു ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു സാധനമാണ് പെറ്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു കസ്റ്റമേഴ്സിനും ഒരു ഗ്യാരണ്ടിയും പറഞ്ഞ് ഒരു പെറ്റ്സിനെ നമ്മൾ കൊടുക്കാറില്ല. അതായത് നമ്മുടെ മനുഷ്യരുടെ കാര്യം പോലെ തന്നെയാണ്, ജീവനുള്ളതാണ്, അതിന് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, നമുക്ക് തന്നെ ഒരു ഗ്യാരണ്ടി ഇല്ലാത്തതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് പെറ്റ്സും. അപ്പോൾ നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുക, നമ്മൾ എത്രത്തോളം അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യും, എത്രത്തോളം അവരെ നമ്മൾ അവരുടെ ഫീഡിങ് ആയാലും അവരുടെ ഗ്രൂമിങ് ആയാലും അത് നമ്മുടെ ഒരു പാർട്ട്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ നോക്കുന്നു അതുപോലെ തന്നെ അവരെ ട്രീറ്റ് ചെയ്യുക, അത് അതിനുള്ള റിസൾട്ട് ഉണ്ടാവും. അതായത് നമ്മൾ ആ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങി നമുക്ക് എന്നായാലും നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിനുള്ളൊരു റിസൾട്ട് കിട്ടുമെന്നുള്ളൊരു ഉത്തമ ബോധമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയത്. പിന്നെ പഠിക്കുന്നതിൻ്റെ കാര്യമായി പറഞ്ഞാൽ പോലും എനിക്കും കുഞ്ഞിലേ മുതൽ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ഡ്രീമിലോട്ട്, അത് പെറ്റ്സ് എന്നുള്ളൊരു ഡ്രീം, എനിക്ക് ഫാം തന്നെയാണ് ഏറ്റവും വലിയ ഡ്രീം ആയിരുന്നത്. ഇപ്പോൾ അതിലോട്ട് നിൽക്കുവാണ്. ഇനിയും ഒത്തിരി ഇവിടെ ചെയ്യാനായിട്ടുണ്ട് നമുക്ക്. ഇവിടെ പിന്നെ ഒത്തിരി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച്, അതായത് ഒത്തിരി കളക്ഷൻസ് ഇനി വരാനുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒത്തിരി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുണ്ട്. എന്തായാലും ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ഫാമിൻ്റേതായിട്ടുള്ളതും നിങ്ങൾക്കും ഇവിടെ വന്ന് കാണാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതെല്ലാം ഇതിന് പുറകെ നമ്മൾ വീഡിയോസായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.